മക്കയിലും പരിസര പ്രദേശങ്ങളിലും ശക്തമായ മഴ, നിരവധി നാശനഷ്ടങ്ങളുണ്ടായതായും റിപ്പോർട്ട്. സമീപകാലത്തെ ഏറ്റവും ശക്തമായ കാറ്റായിരുന്നു മക്കയിൽ വീശിയടിച്ചത്. അതിശക്തമായ കാറ്റും മഴയും മിന്നലുമാണ് മക്കയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായത്. ചില സ്ഥലങ്ങളിൽ ആലിപ്പഴ വർഷവും ശക്തമായ പൊടിക്കാറ്റും ഉണ്ടായി. ഉച്ചയോടെയാണ് മഴ പെയ്ത് തുടങ്ങിയത്. മഴയും കാറ്റും മിന്നലും ശക്തി പ്രാപിച്ചു തുടങ്ങി. ഇതോടെ മക്കയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. മഴയുടെ തുടക്കത്തിൽ മഴ നനഞ്ഞുകൊണ്ട് വിശ്വാസികൾ നമസ്കാരവും തുവാഫും ചെയ്തുവെങ്കിലും കാറ്റ് ശക്തി പ്രാപിച്ചതോടെ വിശ്വാസികളും ഹറം പള്ളിയിലെ ജീവനക്കാരും നിലതെറ്റി വീഴാൻ തുടങ്ങി. ഹറം പള്ളിയിലെ ക്ലീനിംഗ് ഉപകരണങ്ങളും ബാരിക്കേഡുകളും ശക്തമായ കാറ്റിൽ പാറിപ്പോയി. റോഡരികിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ പരസ്യ ബോർഡുകൾ കാറ്റിൽ ഉലഞ്ഞു നിലം പൊത്തി. ഹറമിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്ന ചില വിശ്വാസികളും ശക്തമായ കാറ്റിലും മഴയിലും പിടിച്ചു നിൽക്കാനാകാതെ നിലതെറ്റി വീണു. ജനങ്ങൾ ഭയന്ന് ചിതറിയോടി. റോഡുകളിൽ വെള്ളം കയറിയത് കാരണം പല സ്ഥലങ്ങളിലും റോഡുകൾ അടച്ചു. മക്ക മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നേരിട്ടുള്ള പഠനം ഉണ്ടായിരിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു. ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ കഴിയണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.